അവനെ പൂട്ടണം സാറേ. അലമ്പിന് ഗോൾഡ് മെഡൽ കിട്ടിയവനാ ഞാൻ. എന്നെ നീ ടൂർണമെന്റിന് ഇറക്കരുതായിരുന്നു. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ബോബ് ഗെയിമർ. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് പുതിയ ദി ലാസ്റ്റ് ഓഫ് ഇവൻ്റാണ്. ഇതിൽ വെക്ടറിൻ്റെ സ്കിന്നുണ്ട്. വെക്ടർ പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമാത്ത ഗണ്ണാണ്. റാങ്ക് പുഷ് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു ഗണ്ണാണ് ഡബിൾ വെക്ടർ. 3-0 ആണെങ്കിലും ഡബിൾ വെക്ടർ എടുത്ത് കളിച്ചാൽ ജയിക്കും. പക്ഷേ അത് തീരെ ഒരു മോശമാണ്. നമ്മളെ ഫ്രീ ഫയറിന് ഒരു മോശം അപ്ഡേറ്റ് ആണ്. ഫ്രീ ഫയർ നല്ലതാണെന്ന് തെളിയിക്കണമെങ്കിൽ നമ്മളെ ഡബിൾ വെക്ടർ ഒഴിവാക്കണം. അത്രേ എനിക്ക് പറയാനുള്ളത്. ഡബിൾ വെക്ടർ ഒഴിവാക്കിയാലാണ് ഫ്രീ ഫയറിന് പഴയ വീരും ഇതൊക്കെ ഉള്ളൂ, നാക്കൊക്കെ വരുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് 3 റോസാണുള്ളത്. അപ്പോൾ ആദ്യത്തെ സ്പിന്നിന് 25 ഡയമണ്ട് കൊടുക്കണം. രണ്ടാമത്തെ 10+1 സ്പിന്നിന് ഒരു ഓഫറുണ്ട്. 250 കട്ട് ചെയ്തിട്ട് 100 ആദ്യത്തെ ഓഫർ 100 ഡയമണ്ട് കൊടുത്താൽ മതി. പിന്നെ സ്പിൻ ചെയ്യണമെങ്കിൽ നമ്മൾ 250 ഡയമണ്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യത്തെ റോത്തെ ഗ്രാൻഡ് പ്രൈസ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ റോ ഉണ്ടാവില്ല. അതാണ് ഈ സൈഡിൽ ഇങ്ങനെ എഴുതി കാണിച്ചിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഓരോ റോ ഇങ്ങനെ പോവും. ആദ്യത്തെ ഇപ്പോൾ ഫീമെയിൽ ബണ്ടിൽ അടിച്ച ആ റോ പോവും. അങ്ങനെ ഓരോന്നാണ്. അപ്പോൾ എത്ര പേർക്ക് ഈ ഇവൻ്റ് ഇഷ്ടപ്പെട്ടെന്ന് താഴത്ത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. എൻ്റെ അടുത്ത് ഡയമണ്ടൊക്കെ ഉണ്ടെങ്കിലും എടുത്തിട്ട് ചെയ്യാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓളം അമർത്തി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് 182 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇനി ഒരു 8 ആൾക്കാരും പാടിയും സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ ഗീവേ കൊടുക്കുന്നതാണ്. 200 സബ്സ്ക്രൈബേഴ്സുള്ള ഗീവേ 2 ജാസ്പെയിൻ കൊടുക്കുന്നതാണ് നമ്മൾ ചന്ദ്ര സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ കഴിഞ്ഞ അപ്ഡേറ്റിൽ വന്ന ഡബിൾ വെക്ടറാണ് ഇത് കാണുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റിൽ മിക്കവാറും ഇതേപോലത്തെ രജനീകാന്തിൻ്റെ മാതിരി ആവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രജനീകാന്ത് കൈക്ക് പിടിച്ചിരിക്കുന്ന മാതിരി ആവാതിരിക്കട്ടെ. ഇതെന്നെ ഇപ്പോൾ മോശമാണ്, അതങ്ങനെയും പിൻവലിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ബൈ ഗൈസ്. Pulling out the coupe at the lot, Tony fuck 12, fuck SWAT, busting all the bells out the box. I just hit a lick.